ഡോക്ടർ ഹിഷാം ഹൈദർ, ലൈഫ് കെയർ ഹോമിയോപ്പതി വണ്ടൂർ. കഫ്, ചുമയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നാം എല്ലാ ആളുകളും നമ്മുടെ ജീവിതത്തിൻ്റെ പല സമയങ്ങളിലായിക്കൊണ്ട് അനുഭവിച്ചിട്ടുള്ള ഒന്നാണ് ചുമ എന്ന് പറയുന്നത്. വിട്ടുമാറാത്ത ചുമ, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ചുമ, അതുപോലെ വരണ്ട ചുമ, കുത്തിയുള്ള ചുമ, കഫമുള്ള ചുമ, അങ്ങനെ പലതരത്തിലുള്ള ചുമകളുണ്ട്. അതിന് പലതരത്തിലുള്ള കാരണങ്ങളുമുണ്ട്. എന്താണ് അതിൻ്റെ കാരണം എന്ന് മനസ്സിലാക്കണം, എന്നിട്ട് അതിനെ ചികിത്സിക്കണം. അതുപോലെ അതിന് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ കഴിയുന്ന ഒറ്റമൂലികൾ, ഹോം റെമഡീസ്, ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിക്കൊണ്ട് ചുമ, പെട്ടെന്നുണ്ടാകുന്ന ചുമകൾ അഥവാ അക്യൂട്ടായിട്ട് പെട്ടെന്നുണ്ടാകുന്ന ചുമകൾ പ്രധാനമായിട്ടും വൈറൽ ഇൻഫെക്ഷൻ ആയിട്ടുള്ള ചുമകൾ ഉണ്ടാവാറുണ്ട്. അത്തരം ചുമകൾ നാം ശ്രദ്ധിക്കാതെ ഇരിക്കുകയും അതുപോലെ ചികിത്സിക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ അത് ബാക്ടീരിയൽ ഇൻഫെക്ഷനായി അത്തരത്തിലുള്ള ചുമ കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെ തിങ്ങിയുള്ള കഫമുള്ള ചുമയായി അത് മാറാറുണ്ട്. അതുപോലെ തന്നെ വിട്ടുമാറാത്ത ചുമ എന്ന് പറയുമ്പോൾ അത് പല അസുഖങ്ങളിലായിട്ട് ഇത്തരം വിട്ടുമാറാത്ത ചുമകൾ കാണപ്പെടാറുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ആസ്മ ഉള്ള ആളുകളിൽ, അതുപോലെ അലർജി ഉള്ള ആളുകളിൽ അവരുടെ തുമ്മലിൻ്റെയും ജലദോഷത്തിൻ്റെയും കൂടെ ഇത്തരം ചുമകൾ കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ശ്വാസകോശത്തെ ബാധിക്കുന്ന ട്യൂബർകുലോസിസിൽ ഇത്തരത്തിലുള്ള വിട്ടുമാറാത്ത ചുമ ഉണ്ടാവാറുണ്ട്. അതുപോലെ നമുക്കെല്ലാവർക്കും അറിയുന്ന പുകവലിക്കാരിൽ ഒരുപാട് അസഹനീയമായ ഒരുപാട് പുകവലിക്കുന്ന ആളുകൾ, സ്മോക്കിംഗ് ഹാബിറ്റുള്ള ആളുകളിൽ ഇത്തരത്തിലുള്ള വിട്ടുമാറാത്ത ചുമകൾ കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശ്വാസകോശത്തെ ബാധിക്കുന്ന അർബുദം, ക്യാൻസർ ഉള്ള രോഗികളിൽ ഇത്തരത്തിലുള്ള അസഹനീയമായിട്ടുള്ള ചുമ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനമാണ് ഗ്യാസ്ട്രിക് സംബന്ധമായിട്ടുള്ള അസുഖമുള്ള ആളുകളിൽ അഥവാ GERD, ഗ്യാസ്ട്രോ ഈസോഫേജൽ റിഫ്ലക്സ് ഡിസീസ്, ഇതുള്ള ആളുകളിലും ഇത്തരത്തിലുള്ള ചുമകൾ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ പ്രധാനമാണ് ചില മരുന്നുകളുടെ ഉപയോഗം കാരണം ഉണ്ടാകുന്ന ചുമ. ഉദാഹരണത്തിന് പ്രഷറിന്, ഹൈപ്പർ ടെൻഷന് സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന ചിലതരം മരുന്നുകൾ ഇത്തരത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുമ്പോൾ അത് കാരണം ചുമ ഉണ്ടാവാറുണ്ട്. അത്തരം ആളുകൾ ആ മരുന്നിന് പകരം മറ്റു മരുന്നുകൾ ഉപയോഗിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ അതിൻ്റെ കാരണം കണ്ടെത്തുകയും അതുപോലെ എന്താണ് ഈ അസുഖം എന്ന് മനസ്സിലാക്കുകയും ചെയ്തിട്ട് അതിന് വേണ്ടി ചികിത്സിക്കേണ്ടതുണ്ട്. ഇങ്ങനെ 8 ആഴ്ചകൾ അല്ലെങ്കിൽ 2 മാസവും അതിലധികമായി നീണ്ടു നിൽക്കുന്ന ചുമകളെയാണ് വിട്ടുമാറാത്ത ചുമകൾ എന്ന് പറയുന്നത്. ഇത്തരം ചുമകൾ നിർബന്ധമായിട്ടും ചെസ്റ്റ് എക്സ്റേ എടുക്കുക, അല്ലെങ്കിൽ CT സ്കാൻ എടുക്കുക, അല്ലെങ്കിൽ കഫത്തിൻ്റെ പരിശോധന, ഇങ്ങനെയുള്ള അല്ലെങ്കിൽ പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റ്, ഇത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യുകയും കൃത്യമായി ഐഡന്റിഫൈ ചെയ്തതിനു ശേഷം, ഡയഗ്നോസ് ചെയ്തതിനു ശേഷം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായി ചികിത്സ എടുക്കുകയും വേണം. അല്ലെങ്കിൽ ഈ ഇത്തരം ചുമകൾ കൂടിക്കൂടി വരാനും അത് മറ്റു പല അസുഖങ്ങൾക്കും കാരണമാവാനും നമ്മളെ വളരെയധികം ബുദ്ധിമുട്ടിക്കാനും അത് കാരണമായേക്കാം. അതുപോലെ തന്നെ ഈ ചുമയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇതിൻ്റെ ചികിത്സാ വിധികൾ എന്ന് പറയുന്നത്. കൃത്യമായിട്ട് കണ്ടറിഞ്ഞ് അതിന് വേണ്ട ചികിത്സകൾ നാം എടുക്കേണ്ടതുണ്ട്. ഇതിന് ഹോമിയോപ്പതിയിൽ നല്ല ചികിത്സകളുണ്ട്. നിങ്ങൾക്ക് അടുത്തുള്ള നല്ല ഹോമിയോപ്പതി ഡോക്ടറെ കാണുക. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ചെയ്യാൻ കഴിയുന്ന കുറച്ച് ഹോം റെമഡികൾ, ഒറ്റമൂലികൾ എന്ന് പറയുന്നത് ഇഞ്ചിയും കുരുമുളകും ഒക്കെ ഇട്ട് നാം എല്ലാവരും കഴിക്കാറുള്ള ചുക്ക് കാപ്പി എന്ന് പറയുന്നത്. ഇതിൽ ഇഞ്ചി വളരെ നല്ല എഫക്റ്റീവാണ്. നമ്മുടെ ഇത്തരത്തിലുള്ള ശ്വാസകോശ സംബന്ധമായിട്ടുള്ള കഫമുള്ള ഇത്തരം ചുമകൾക്ക് നല്ല എഫക്റ്റാണ്. അതുകൊണ്ട് ഇത്തരം ഇഞ്ചിയൊക്കെ ഇട്ട ചുക്ക് കാപ്പി കുടിക്കുക. അതുപോലെ തന്നെ 2 ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് 2-3 നുള്ള് മഞ്ഞൾപ്പൊടി ഇടുകയും അത് ഉപയോഗിച്ചുകൊണ്ട് ആവി പിടിക്കുകയും ചെയ്താൽ ഇത്തരത്തിൻ്റെ കഫത്തിന് കുറയാനും ചുമ കുറയാനും അത് സഹായകരമാവും. അതുപോലെ തന്നെ മറ്റൊരു ടിപ്സാണ് ആടലോടകത്തിൻ്റെ 2-3 ഇലകൾ എടുത്ത് അരക്കുകയും അത് കാപ്പിയിലോ ചായയിലോ ഇട്ട് കഴിക്കുകയും ചെയ്യുക. ഈ ഇത്തരത്തിലുള്ള ഹോം റെമഡികൾ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ കഴിയുന്ന, പെട്ടെന്നൊരു ആശ്വാസം കിട്ടുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരു പ്രശ്നങ്ങളും ഇല്ലാതെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ കഴിയുന്ന കുറച്ച് ടിപ്സുകളാണ്. അതിൻ്റെ കൂടെ ചുമ കുറച്ച് നിലനിൽക്കുകയാണെങ്കിൽ, മാറാത്ത ചുമകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികളുടെ ചുമക്കൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടത് അതിന് ഹോമിയോപ്പതി ചികിത്സ എടുക്കുക. കൃത്യമായിട്ട് ഫോളോ ചെയ്ത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ കഴിക്കുക, പൂർണ്ണമായിട്ട് മാറ്റുക. ഈ ചുമ മറ്റുള്ള അസുഖങ്ങളിലേക്ക്, മറ്റുള്ള ചെസ്റ്റ് ഇൻഫെക്ഷനിലേക്കും ന്യൂമോണിയയിലേക്കൊന്നും പോകാതെ അതിനെ സംരക്ഷിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് വീണ്ടും മറ്റൊരു ദിവസം പുതിയൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.